ഹായ് ഗൈസ്, ഡേ ഇവിടെ ആരായിരിക്കുന്നത് നോക്കിക്കേ. ഇവിടെ കണ്ടോ, ഒരു പാരറ്റ്. അതിന് നല്ല അടിപൊളി. ഇങ്ങോട്ട് താഴോട്ട് വെച്ചിട്ട് നല്ല വരും അല്ലേ. വാവ്, കണ്ടോ നിങ്ങൾക്ക് മനോഹരമായിട്ട് പോസ് ചെയ്യുന്നുണ്ടോ? നമുക്ക് വേണ്ടി പോസ് ചെയ്യുന്നല്ലോ. ഇങ്ങോട്ട് നോക്കും. അത് തിന്നുന്നുണ്ടോ? വാവ്, കണ്ടോ നമ്മുടെ അടുത്ത് നിന്ന് അതെന്തോ കഴിക്കുക. അതിൻ്റെ മീൻസ് ഒക്കെ കഴിക്കുക. സൂപ്പർ. അത് ഭയങ്കര തീറ്റിലാണല്ലേ. എൻ്റെ കണ്ണൊക്കെ കാണും. അയ്യോ, ഇത് താഴെ പോയി. ഇന്ന് മനോഹരമായിട്ട് അവിടെ കഴിച്ചോണ്ടിരിക്കുന്നു. ഓരോന്ന് കഴിച്ച് താഴെ ഇടുക. വാവ്, സൂപ്പർ.